പ്രവാസി ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. പ്രസിഡൻസ് വിസ പുതുക്കേണ്ടതാണെങ്കിൽ രാജ്യത്തു നിന്നും പുറത്തു പോകാതെ തന്നെ ഓൺലൈൻ പുതുക്കാൻ കഴിയും. അബുദാബി, ഷാർജ, അജ്മാൻ, റാസൽകൈമ, ഉമൽ കോയൻ, ഫുജേറ എന്നീ എമിറേറ്റുകളിലെ വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഫെഡറൽ അതോറിറ്റി ഫോർ ഐഡന്റിറ്റി ആൻഡ് സിറ്റിസൺഷിപ്പ് താമസ അനുമതി ഓൺലൈൻ പുതുക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ അപേക്ഷകർക്ക് പിന്തുടരേണ്ട പ്രക്രിയകൾ പ്രഖ്യാപിച്ചു. www.ica.gov.ae എന്ന വെബ്സൈറ്റിലൂടെയോ ICA UAE എന്ന സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനിലൂടെയോ അപേക്ഷ എളുപ്പത്തിൽ പൂർത്തിയാക്കാമെന്ന് അവരുടെ സോഷ്യൽ മീഡിയ ചാനലുകളിൽ നടത്തിയ അറിയിപ്പിൽ ICA വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻ രജിസ്ട്രേഷൻ കാര്യത്തിൽ UAE പാസ് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്ത ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ സ്മാർട്ട് സേവനങ്ങളിൽ പ്രവേശിക്കുക. റെസിഡൻസ് പെർമിറ്റ് പുതുക്കൽ സേവനം തിരഞ്ഞെടുക്കുക. തുടർന്ന് ആപ്ലിക്കേഷൻ സമർപ്പിക്കുക. വീണ്ടും ഡാറ്റ അവലോകനം ചെയ്യുക. അപ്ഡേറ്റ് ചെയ്യുക. ഫീസ് അടക്കുക. നിങ്ങളുടെ ID കാർഡ് പുതുക്കുന്നതിന് ഒരു ആപ്ലിക്കേഷൻ സമർപ്പിക്കുക. അംഗീകൃത ഡെലിവറി കമ്പനിക്ക് പാസ്പോർട്ട് കൈമാറുക. നിങ്ങളുടെ പാസ്പോർട്ട് റെസിഡൻസി പെർമിറ്റ് സ്റ്റിക്കർ ഉപയോഗിച്ച് ലേബൽ ചെയ്യുകയും അംഗീകൃത ഡെലിവറി കമ്പനികൾ വഴി നിങ്ങൾക്ക് കൈമാറുകയും ചെയ്യേണ്ടതുണ്ട്. സ്പോൺസറെ ആശ്രയിച്ച് കമ്പനി അല്ലെങ്കിൽ കുടുംബം, അതുപോലെ തന്നെ വിസയുടെ തരം അനുസരിച്ച് രേഖകളിൽ അല്പം വ്യത്യാസമുണ്ടാകാം. ഓരോ വിഭാഗത്തിനും വേണ്ടിയുള്ള രേഖകളുടെ വിശദമായ പട്ടിക ICA അറിയിക്കുന്നുണ്ട്. സ്വകാര്യ മേഖലയിലെ ജോലിക്കാരനോ അല്ലെങ്കിൽ സ്വതന്ത്ര മേഖലയിലെ ജീവനക്കാരനോ ആണെങ്കിൽ കുടുംബത്തിന്റെ താമസ വിസ പുതുക്കാൻ അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട രേഖകൾ ഇപ്രകാരമാണ്: വെളുത്ത പശ്ചാത്തലമുള്ള സ്പോൺസർ ചെയ്ത വ്യക്തിയുടെ സമീപകാല കളർ ഫോട്ടോ, പാസ്പോർട്ട് കോപ്പി, 18 വയസ്സിന് മുകളിലുള്ളവർക്ക് യോഗ്യതയുള്ള അധികാരികൾ അംഗീകരിച്ച മെഡിക്കൽ ഫിറ്റ്നസിന്റെ സർട്ടിഫിക്കറ്റ്, എമിറേറ്റ്സ് ID, അപേക്ഷ രസീത്, തൊഴിൽ കരാർ, താമസരേഖ ഭാഷപ്പെടുത്തിയത് അല്ലെങ്കിൽ സ്പോൺസറുടെ താമസ ഉടമസ്ഥാവകാശം, സാധുവായ റെസിഡൻസിയുള്ള സ്പോൺസറുടെ പാസ്പോർട്ടിന്റെ ഒരു പകർപ്പ്, മെഡിക്കൽ ഇൻഷുറൻസ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം: നിങ്ങൾ നൽകുന്ന വിവരങ്ങൾ സാധുതയുള്ളതും കൃത്യവുമാണെന്ന് ഉറപ്പാക്കുക. പുതുക്കുന്നതിനോ റീപ്ലേസ്മെന്റിനോ അപേക്ഷിക്കുമ്പോൾ ID നമ്പറും കാലഹരണപ്പെട്ട തീയതിയും കൃത്യമായി നൽകിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ അപേക്ഷ പ്രോസസ് ചെയ്യുന്നതിലെ കാലതാമസം ഒഴിവാക്കാൻ ഫീസ് അടക്കുന്നതിന് മുമ്പ് ഡിജിറ്റൽ അപേക്ഷ ഫോമിൽ നൽകിയ ഡാറ്റ ശരിയാണെന്ന് ഉറപ്പുവരുത്തുക. സാധുവായതും കൃത്യവുമായ ഡാറ്റ നൽകുന്നത് നിശ്ചിത സമയപരിധിക്കുള്ളിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പെട്ടെന്ന് പ്രോസസ്സിംഗ് ചെയ്യാൻ വഴിയൊരുക്കുന്നതാണ്. ഡിജിറ്റൽ ആപ്ലിക്കേഷൻ പ്ലാറ്റ്ഫോമിൽ ചെയ്യുകയാണെങ്കിൽ ഫോൺ നമ്പർ, ഇമെയിൽ വിലാസം, ഡെലിവറി രീതി എന്നിവ ശരിയായി നൽകിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നൽകിയ ഡാറ്റ ICA വിശകലനം ചെയ്യുന്നതാണ്.